ചേരാനല്ലൂർ അൽഫാറുഖിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാവുകയാണ്. ആദ്യമായി എല്ലാവർക്കും നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആയുരാരോഗ്യത്തിൻ നിറ പൂക്കളോട് കൂടിയ ഓണാശംസകൾ നേരുന്നു. ഈ പൊന്നോണ നാളുകളിൽ അൽഫാറുഖിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വിവിധങ്ങളായ പരിപാടികളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേരള ശ്രീമാൻ, മലയാളി മങ്ക, പാചക മത്സരം, വീട്ടിലൊരു പൂക്കളം തുടങ്ങി ഗണിത പൂക്കളം എന്നീ മത്സരങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒപ്പം ഈ പരിപാടി വീക്ഷിക്കുന്ന പ്രിയ പ്രേക്ഷകർക്കും അൽഫാറുഖിയ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓണ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. മാവേലി കഴിഞ്ഞ വർഷം വന്നപ്പോൾ പറഞ്ഞു എല്ലാം ശരിയാകുന്നു, കണ്ടില്ലേ? ഈ മാസ്ക് വെച്ച് മടുത്തു. ഓണമായിട്ട് ഞങ്ങൾക്ക് അമ്മാവിന്റെ വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ പോകാൻ കഴിയുന്നില്ല. വീട്ടിനുള്ളിൽ തളച്ചിട്ടതുപോലെ ഒന്നിനും കഴിയുന്നില്ല. സ്കൂളിൽ പോയി കൂട്ടുകാരോടൊത്ത് കളിച്ചിരിക്കാനും പറ്റുന്നില്ല. വിഷമിക്കേണ്ട മക്കളെ, കുറച്ച് നാളും കൂടി ക്ഷമിച്ചാൽ മതി. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ഒത്തിരി പരിപാടികൾ ചെയ്തിട്ടില്ലേ? നോം അതെല്ലാം കണ്ടിട്ടേ മടങ്ങുന്നുള്ളൂ. മാവേലി തമ്പുരാനെ, നമുക്ക് കുറച്ച് ഓണപ്പാട്ടുകൾ കേട്ടാലോ? സന്തോഷം, കേൾക്കട്ടെ. Oh.
സ്ഥിരമായിരിക്കുന്നു അടുത്ത പരിപാടി പോരട്ടെ സുന്ദരികളായ മലയാളി മംഗമാരെ കണ്ടാലോ തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാല കൊയിലേ മാവേലി തമ്പ്രാന്റെ വരവായ നമസ്കാരം. ഓണം കേരളീയരുടെ ദേശീയ ഉത്സവമാണ്. ജാതിമത വേർതിരിവില്ലാതെ എല്ലാവരും ഓണം ഒരുപോലെയാണ് ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ ഓണം എല്ലാവർക്കും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി. ഓണം ആഘോഷിക്കുകയാണ്. പത്തൊമ്പത് ദിവസം ഓണത്തുമ്പിന് വെച്ച് പൂക്കളം ഇട്ടിട്ട് വസ്ത്രങ്ങൾ ധരിച്ച് ഓണക്കോടിയിട്ട് നമ്മൾ ഓണം
പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി നമസ്കാരം ഈ കൊറോണ കാലത്ത് വീട്ടിലിരുന്നു കൊണ്ട് ഓണം ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ഓണ ആശംസകൾ നന്ദി നമസ്കാരം എന്റെ പേര് ആശംസ നമുക്കെന്തൊരു ഓണപ്പാട്ടായാലോ ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാനായി കൊളു കാറ്റിൽ കൊന്നി കൈകൾ ഓണവിൽ നൂനാലാടും മണ്ണത്തിക്കേ നിന്നെ പുൽകാന കുടിയോറും മാറിക്കാറും കോവിഡ് കാലത്ത് ചെറിയ പരിമിതിയിൽ നിന്നാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാഘോഷം ഒരുക്കിയും ഓണക്കോടി ഉടുത്തും ഓണസദ്യ വിളമ്പിയും ഓണാഘോഷം നടത്തിയും ഓരോ മലയാളികളും മഹാബലി തമ്പുരാനെ വരവേൽക്കുന്നതാണ് ഓണം എന്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ മാവേലി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമദത്തോടെ വസിക്കും കാലം അബദ്ധങ്ങൾക്കും ഒട്ടില്ല താനും എല്ലാവർക്കും എന്റെ ഓണാശംസകൾ ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ നിന്നെ തഴുകാന കുളിർക്കാറ്റിൻ കൊന്നി കൈകൾ ഓണവല്ലിൽ ഊനാലാടും മണ്ണാട്ടിക്കിണിയെ പുൽക്കാന കൊതിയൂറും മാടിക്കാറും എല്ലാവർക്കും എന്റെ ഹൃദയം നിന്ന Hi friends, happy Onam, my teachers and my dear friends. This is my Onam. All Onam, bye. മാവേലി തമ്പുരാനെ ഞങ്ങൾക്ക് കേരള ശ്രീമാൻ അംഗങ്ങളെ കണ്ടാലോ ആയിക്കോട്ടെ ആയിക്കോട്ടെ എല്ലാവർക്കും നമസ്കാരം മാവേലി തമ്പുരാന്റെ നന്മ നിറഞ്ഞ കാലത്തെ ഓർമ്മപ്പെടുത്തി നമ്മുടെയും സമൂഹത്തിന്റെയും സുരക്ഷയ്ക്കായി സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നാടിന്റെ നന്മയ്ക്കായി ഒത്തൊരുമിച്ച് നമുക്ക് ഈ ഓണം ആഘോഷിക്കാം എല്ലാവർക്കും എന്റെ നന്മ നിറഞ്ഞ ഓണാശംസകൾ ഒത്തൊരുമയുടെയും സന്തോഷത്തിന്റെയും ഒരു ഓണക്കാലം വന്നു തരികയാണ് എല്ലാവർക്കും ഹൃദയപൂർവ്വമായ ഓണാശംസകൾ കള്ളവും ചതിയൊന്നുമില്ലാത്ത മഹാബലി തമ്പുരാന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് എല്ലാവർക്കും എന്തെങ്കിലും ആഘോഷവും ആരവങ്ങളും ഇല്ലാത്ത ഒരു ഓണക്കാലം കൂടി വീണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ മാവേലി നാടുവാനിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പൂക്കളം, മലയാളക്കരയാകെ വർണ്ണ പൂക്കളം, മാവേലിക്ക് പൂക്കളം, മാദേവനെ പൂക്കളം, മലയാളക്കരയാകെ വർണ്ണ പൂക്കളം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയൊടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കേണ്ടേ. ഈ കൊല്ലത്തെ ഓണവും നമുക്ക് വീട്ടിലിരുന്ന് ആഘോഷിക്കാം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. നമസ്കാരം എല്ലാവർക്കും, എൻ്റെ ഓണാശംസകൾ. മാവേലി നാട് വണ്ടും കാലം, മനുഷ്യരെല്ലാരും ഒന്നു പോലെ, ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങൾക്കോ മുട്ടില്ലതാനും. നമസ്കാരം. ഓണം എന്നത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഉത്സവമാണ്. നല്ല ദിനങ്ങൾ തിരികെ വരും എന്ന പ്രതീക്ഷയിൽ ഒരു ഓണക്കാലം കൂടി വന്നിരിക്കുകയാണ്. ഇത്തവണത്തെ ഓണത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ മഹാമാരിയിലും ചമയങ്ങളോ പുലികളികളോ ഉല്ലാസയാത്രകളോ ഒന്നുമില്ലാതെ മലയാളികൾ ഓണം ആഘോഷിക്കുന്നു. മലയാളികൾക്ക് ഓണം ഒരു ഉത്സവം മാത്രമല്ല, അതൊരു സംസ്കാരമാണ്. ഓണസദ്യയും ഓണാഘോഷവും മാവേലി തമ്പുരാൻ്റെ വരവ് അറിയിക്കുന്നു. മനുഷ്യരെല്ലാവരും ഒരുപോലെ ആമോദത്തോടെ വസിക്കുന്നവരും നല്ല കാലം തിരികെ വരട്ടെ. അതിനായി നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മാവേലി തമ്പുരാൻ്റെ നന്മയേറുന്ന കാലത്തെ ഓർമ്മപ്പെടുത്തി നമ്മുടെയും സമൂഹത്തിൻ്റെയും സുരക്ഷയ്ക്കായി സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് നമ്മുടെ നാടിന് വേണ്ടി ഒത്തൊരുമിച്ച് ഈ വർഷത്തെ ഓണം നമുക്ക് ആഘോഷിക്കാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സുന്ദരിയും സുന്ദരന്മാരും നന്നായിട്ടുണ്ട്. മക്കളെ പ്രശ്നം. അതെ തമ്പുരാനെ, എന്റെ ചേച്ചി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആണോ, ഞാനൊന്ന് കേക്കട്ടെ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. തുമ്പപ്പൂജം മന്തി വാടാമല്ലേ, റോസാപ്പൂ പൂക്കൾ നൻ സൗന്ദര്യമാൽ, ഓണം നിറഞ്ഞതു ക്ഷേമമല്ലോ, ഓണത്തിൻ രാവധി ഭംഗിയല്ലോ. തുമ്പപ്പൂജം മന്തി വാടാമല്ലേ, റോസാപ്പൂ പൂക്കൾ നൻ സൗന്ദര്യമാൽ, ഓണം നിറഞ്ഞതു ക്ഷേമമല്ലോ, ഓണത്തിൻ രാവധി ഭംഗിയല്ലോ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. കാലത്തു പൂക്കൾ തൻ പുഞ്ചേരി കണ്ടിട്ട്, തലയിലാ പൂക്കൾ നന്നായി ഇരത്തേണം. കേരള മണ്ണിൻ്റെ മലയാള മണ്ണിൻ്റെ മണ്ണിലാ പൂക്കളം സമ്പന്നമായി. കാലത്തു പൂക്കൾ തൻ പുഞ്ചിരി കണ്ടിട്ട്, തളയിലാ പൂക്കൾ നന്നായി നിരത്തേണം. കേരള മണ്ണിൻ്റെ മലയാള മണ്ണിൻ്റെ മണ്ണിലാ പൂക്കളം സമ്പന്നമായി. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലി തമ്പുരാന്റെ നാളായല്ലോ. കേരള മണ്ണിൻ്റെ മലയാള മണ്ണിൻ്റെ മണ്ണിലാ പൂക്കളം
സമ്പന്നമായി ഒത്തൊരുമിച്ചൊരു ആഘോഷമിയോണം, വേർതിരിവില്ലാത്ത ആഘോഷമിയോണം. കേരള മണ്ണിൻ്റെ, മലയാള മണ്ണിൻ്റെ മണ്ണിലാ പൂക്കാലം സമ്പന്നമായി ഒത്തൊരുമിച്ചൊരു ആഘോഷമിയോണം, വേർതിരിവില്ലാത്ത ആഘോഷമിയോണം. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലിത്തമ്പ്രാൻ്റെ നാളായല്ലോ. ഓണത്തിന് പോന്നുള്ള നാളായല്ലോ, മാവേലിത്തമ്പ്രാൻ്റെ നാളായല്ലോ. ഒത്തൊരുമിച്ചൊരു ആഘോഷമിയോണം, വേർതിരിവില്ലാത്ത ആഘോഷമിയോണം. ഒത്തൊരുമിച്ചൊരു ആഘോഷമിയോണം, വേർതിരിവില്ലാത്ത ആഘോഷമിയോണം. വേർതിരിവില്ലാത്ത ആഘോഷമിയോണം. ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നന്നായി വരട്ടെ. തമ്പുരാനെ തമ്പുരാനെ, മാപ്പിളപ്പാട്ടിന് ഇനത്തിൽ നമുക്കൊരു ഓണപ്പാട്ട് കേട്ടാലോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമസ്കാരം. മുക്കുത്തിപ്പൂമുറ്റത്തില് ഓണനിലാവിൻ നാട്ടില്, അത്തപ്പൂവായി കളത്തില് ഇട്ടവരാണറിയില്ലേ. മുക്കുത്തിപ്പൂമുറ്റത്തില് ഓണനിലാവിൻ നാട്ടില്, തുമ്പപ്പൂവായി കളത്തില് ഇട്ടവരാണറിയില്ലേ. മാവേലി മന്നൻ മൂത്തവർ, പാതാളത്തീനുദീത്തവർ, ഇമ്മലയാളത്തെത്തിയോ നമ്മൾക്ക് തേജസ്സാണവർ. അത്തം പിറന്നാലെത്തിയ നടയ നടുക്കെ ചുറ്റിയേ, നന്മകളേറെ പാത്തിയേ, മാനവർ തോളിലേറ്റിയേ. മുക്കുത്തിപ്പൂമുറ്റത്തില് ഓണനിലാവിൻ നാട്ടില്, അത്തപ്പൂവായി കളത്തില് ഇട്ടവരാണറിയില്ലേ. ചിങ്ങത്തിൻ കുളിര് പറക്കണ്, അങ്ങാടി വാണിഭം വാഴണ്, ഓണക്കോടി വന്ന് ചേരണ്, ആഘോഷം പത്ത് നാൾ നീളണ്. വട്ടത്തിൽ സദ്യ വിളമ്പണം, ഊനാലിലാടി രസിക്കണം, കൂട്ടത്തിൽ നല്ല തിരുവാതിര പൊന്നോണമാടി തകർക്കണം. മുക്കുത്തിപ്പൂമുറ്റത്തില് ഓണനിലാവിൻ നാട്ടില്, അത്തപ്പൂവായി കളത്തില് ഇട്ടവരാണറിയില്ലേ. മുക്കുത്തിപ്പൂമുറ്റത്തില് ഓണനിലാവിൻ നാട്ടില്, തുമ്പപ്പൂവായി കളത്തില് ഇട്ടവരാണറിയില്ലേ. നന്ദി. ആണോ? സന്തോഷമായിരിക്കണോ, അത് കഴിച്ചിട്ടുള്ള ബാക്കി കാര്യം. നമുക്ക് ഇന്ന് പാലട പായസം ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് പാത്രത്തിലോട്ട് ഇടാം. നമസ്കാരം, എന്റെ പേര് മുഹമ്മദ് നൈസ്. ഞാനിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം മുട്ടവജിയാണ്. ഇപ്പോ നമ്മുടെ മുട്ടവജി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇതാണ് നമ്മളിപ്പോ ഉണ്ടാക്കിയ മുട്ടവജി. നല്ല ടേസ്റ്റ് ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് 3 എണ്ണം, വേപ്പല 2 ഇതൾ, 1 സവാള ചെറുതാക്കി അരിഞ്ഞത് വേണം,
കുറച്ച് തേങ്ങ ചീരകിയത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് ജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ചതും വേണം. ക്യാരറ്റ് പൊടി പൊടിയായി അരിഞ്ഞത്. ക്യാരറ്റ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഒരു പാത്രത്തിൽ റവ, പഞ്ചസാര, തേങ്ങ, ഉപ്പ്, ഒരു വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം ഒരു മിനിറ്റ്. എന്നിട്ട് ഇതിൽ നിന്നൊരു ചെറിയ ഉയർലെടുത്തിട്ട് ഇവിടെ ചട്ടിയിൽ ദോശ ചട്ടിയിൽ വെച്ച് ഇതാണ് റവ അപ്പം. എൻ്റെ പേര് മഞ്ജു വി ആർ. ഞാനിന്നിവിടെ ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ബീട്രൂട്ട് അരിഞ്ഞത്, തേങ്ങ, മുളക്, ജീരകം, തൈര്, ചുവന്ന മുളക്. നമ്മുടെ ടേസ്റ്റിയായ ബീട്രൂട്ട് കിച്ചടി റെഡിയായി. ഞാൻ നട്ട ചെടിയാണ്. ഞാൻ ഇനി ഇത്ര സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് എന്റെ ചെടിയിലുണ്ടായ വഴുതനങ്ങ, സവാള. അപ്പൊ നമുക്ക് മൂടി തുറന്നിട്ട് ഒന്ന് മൂടി തുറന്ന് നോക്കാം. പിന്നെ ആവശ്യമുള്ളവർക്ക് തേങ്ങ ഇടാം, അല്ലാത്തവർക്ക് തേങ്ങ ഇട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഓണസദ്യയുടെ വിഭവമായ പപ്പടമാണ് തയ്യാറാക്കാൻ പോകുന്നത്. എടുക്കാം, ഇത് മറച്ചിട്ടിട്ട് നമുക്കെടുക്കാം. സദ്യക്കുള്ള പപ്പടം തയ്യാറായിട്ടുണ്ട്. ഉപ്പുമാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഓണിയൻ ഭജിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വേണ്ട ഇൻഗ്രീഡിയൻസ്: സവാള, കറിവേപ്പില, അരിപ്പൊടി, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി. ചെറുതാക്കി ഇട്ടുകൊടുക്കണം. ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സവാള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കലിക്കുമാർ. ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്. അതിന് ആവശ്യമുള്ള സാധനം: ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഉപ്പ്, തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും, പച്ചമുളക് അരിഞ്ഞെടുത്തത്, ഇഞ്ചി ചതച്ചത്. അപ്പോൾ അതിന് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇഷ്ടമുള്ള റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചവ്വരി വെച്ചുള്ള സേമിയ പായസമാണ്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. താങ്ക് യു. ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ബീട്രൂട്ട്, തൈര്, നാളികേരം, ജീരകം, രണ്ട് പച്ചമുളക്,
ഇഞ്ചി വേപ്പില കടുക് ഇപ്പോൾ എൻ്റെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട് നമസ്കാരം കൂട്ടുകാരെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യയായിട്ട് ബന്ധപ്പെട്ട പായസമാണ് അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അപ്പം നമുക്ക് അതിന് വേണ്ടി ആവശ്യമുള്ള സാധനം പാൽ വേണം പിന്നെ വറുത്ത സേമിയം വേണം പിന്നെ കശുവണ്ടി വേണം ഉണക്കമുന്തിരി വേണം പിന്നെ ഏലക്ക വേണം പിന്നെ അതൊരു നുള്ളുപ്പ് പിന്നെ പഞ്ചസാര പിന്നെ നെയ്യ് നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പായസം നമുക്ക് നമ്മുടെ അനിയത്തിനെ കൊണ്ട് എൻ്റെ അനിയത്തിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ട് സൂപ്പർ അപ്പോൾ എല്ലാ ഹായ് കുട്ടികളെ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളി ഇഞ്ചിക്കറിയാണ് എന്ന് നമുക്ക് നോക്കിയാലോ നമുക്ക് പുളി ഇഞ്ചിക്ക് വേണ്ട ഐറ്റംസ് നോക്കാം വറുത്ത് വച്ചിരിക്കുന്ന ഇഞ്ചി ശർക്കര വെറ്റൽമുളക് സവാള പച്ചമുളക് വെളുത്തുള്ളി വേപ്പില കടുക് വെളിച്ചെണ്ണ മൂന്ന് മണി കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും നന്ദി ഹലോ നമുക്ക് ഇന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം ഒരു സ്പെഷ്യൽ രീതിയിൽ നമുക്കൊരു സേമിയ പായസം ഉണ്ടാക്കാം അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം അതിന് വേണ്ടത് സേമിയ പാൽ പഞ്ചസാര മിൽക്ക് മേഡ് നെയ്യ് തേങ്ങയും കശുവണ്ടിയും നമുക്ക് പാലിൽ നെയ്യിൽ വറുത്ത് വരാം പിന്നെ ഏലക്ക ചതച്ച് പറഞ്ഞില്ലേ ഇത് സ്പെഷ്യൽ പായസമാണ് ഡയറക്റ്റ് അല്ലേ മിൽക്ക് മേഡ് ചേർക്കുന്നത് നമ്മൾ വേവിച്ചിട്ടാണ് മിൽക്ക് മേഡ് ചേർക്കുന്നത് കുക്കറിൽ വെച്ച് വേവിച്ച് നമുക്കിത് ഒരു 3 ടേബിൾ സ്പൂൺ ഇടാം പായസം റെഡിയായി നമ്മുടെ നമുക്ക് അത് ഡെക്കറേറ്റ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ സേമിയ പായസം റെഡിയായി ിൽ ചോറ് പൊലി പൊലി നാക്കിലയിൽ മലനാട് പൊലി പൊലി നന്മകളിൽ വാക്കു പൊലി പൊലി നാവുകളിൽ ഇല്ല
ചേരും പല്ലവി.